10 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നമ്മൾ സാധാരണയായിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ് കൂർക്കം വലി അഥവാ സ്നോറിങ്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം മൂക്കിന് പിറകിലുള്ള അഡിനോയിഡ് എന്ന ഗ്രന്ഥിയുടെ വീക്കമാണ്. അഡിനോയിഡ് വീക്കമുള്ള കുട്ടികളിൽ കൂർക്കം വലി കൂടാതെ വായ തുറന്നുറങ്ങുക, ചെവി അടപ്പ്, ചെവിയിൽ ഫ്ലൂയിഡ് കെട്ടി, കേൾവിക്കുറവ് എന്നീ പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി തുടർച്ചയായി കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ, ജലദോഷം ഇല്ലാത്തപ്പോഴും വായ തുറന്നുറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ENT സ്പെഷ്യലിസ്റ്റിൻ്റെ സേവനം തേടുക.